നിന്റെ ഭർത്താവിനെ നീ ജീവനായതുകൊണ്ടേ നീ എന്ത് കള്ളത്തരം പറഞ്ഞാലും ആ പാവം വിശ്വസിച്ചോളൂ. പണം താടിയുടൻ ഞാനിവിടെ കിടന്ന് ബഹളം വെച്ചാലേ ആൾക്കാർ ഇവിടെ ഓടിക്കൂ, പിന്നെ തല്ലുകൊണ്ട് നിനക്ക് ഇവിടുന്ന് പോകേണ്ടി വരും. നീ നീ ബഹളം വെച്ച് ആൾക്കാരെ മുഴുവൻ കൂട്ടിക്കോ, ഒരു പ്രശ്നവുമില്ല. എന്നെ തല്ലാൻ വരുന്നവരുടെ ഞാൻ പറഞ്ഞേക്കാം, നിന്റെ വയറ്റി വളരുന്ന ഈ കുഞ്ഞെ എന്റേതാണെന്ന്. ആ പേരും പറഞ്ഞേ ഞാൻ ഒരു കേസ് ഫയൽ ചെയ്താൽ കോടതി എന്റെ അപ്പേ നിൽക്കത്തുള്ളൂ. ഇത് വെറുതെ നിന്നെ ഞാൻ ഭയപ്പെടുത്താൻ പറഞ്ഞതല്ല, എന്നെ നിരാശപ്പെടുത്തിയാൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ വെറുതെ ഒന്ന് ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം. കളിക്കാൻ നിൽക്കാതെ ബാഗ് ഇവിടെ താടി. എന്താടി നീ ഭയങ്കര സന്തോഷത്തിലാണല്ലോ. അതെ, നീ പറഞ്ഞത് വളരെ ശരിയാ. ഈ വേനൽക്കാലത്ത് നല്ല തണുത്തൊരു മഴ പെയ്താൽ എങ്ങനെയുണ്ടാകും, അതാ ഇപ്പോഴത്തെ എന്റെ ഒരു മൂഡ്. നീ അതിന് മാച്ച് ആവുന്ന രീതിയിൽ നല്ലൊരു കോഫി ഉണ്ടാക്കിയിട്ട് അത് കുറച്ചു നേരം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് കൂളായിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ട് വാ. മനസ്സും ശരീരമൊക്കെ ഒന്ന് തണുക്കട്ടെ. നീ എന്തെങ്കിലും നോക്കുന്നേ? എനിക്ക് നിന്നെ തീരെ മനസ്സിലാവുന്നില്ല കാർത്തികേ. നീ ശരിക്കും കാർത്തികയാണോ അതോ കാർത്തികയായിട്ട് അഭിനയിക്കുന്നതാണോ? എന്താടി നിനക്കിപ്പോ അങ്ങനെ ഒരു സംശയം? ഞാൻ പഴയ കാർത്തിക തന്നെയാ. എന്റെ സ്വഭാവത്തിന് ഒരു മാറ്റവുമില്ല. മാറിയ ഈ കാർത്തിക പിന്നെ കാർത്തിക അല്ല. പിന്നെ നിനക്ക് എങ്ങനെ ഈ പാട്ടും കേട്ടോണ്ടിരിക്കാൻ കഴിയുന്നേ? എന്നാലേ ഞാൻ പാട്ടും കേട്ടോണ്ട് നടക്കാം. ഞാനാകെ ടെൻഷൻ അടിച്ചു നിൽക്കുക. ദേവവും ഭദ്രനും പണവുമായിട്ട് ബാങ്കിലേക്ക് പോയിരിക്കുമല്ലേ. അവിടെ എന്ത് സംഭവിച്ചു കാണുമെന്ന് ചിന്തിച്ചിട്ട് ഒരു സമാധാനവും ഇല്ല. അതൊന്നും ഓർത്ത് നീ വെറുതെ ടെൻഷൻ അടിക്കണ്ട. ഇതുവരെ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ കാര്യങ്ങളൊക്കെ സ്മൂത്ത് ആയിട്ട് പോവല്ലേ. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും കാര്യങ്ങളുടെ പോക്ക്. നിനക്കൊരു കാര്യം അറിയാവോ? ദേവോനോട് ഞാൻ എന്ത് പറഞ്ഞാലും കണ്ണു അടച്ച് അവളതങ്ങ് വിശ്വസിച്ചോളും. അവളുടെ സങ്കടങ്ങൾ കേട്ട് കണ്ണീരൊപ്പുന്ന ഒരു മാലാഖയായാണ് അവൾ എന്നെ കണ്ടിരിക്കുന്നത്. എന്റെ മനസ്സിലൊരു പിശാചുണ്ടെന്ന കാര്യം ആ പാവത്തിന് ഇനിയും പിടികിട്ടിട്ടില്ല. ഇപ്പൊ അവൾക്കൊരു പ്രോബ്ലം ഉണ്ടായിന്ന് വെച്ചോ, അപ്പൊ എനിക്കൊരു ഫോൺ വരും. കണ്ടില്ലേ, ഇത് അവളുടെ കോളാ. നീ സ്പീക്കറിലിട്. കാർത്തിക്, എന്താ ദേവു? ദേവു, നീ എന്തിനാ കരയുന്നേ? കാര്യം പറ. നീ പുറത്തു പോയിരുന്നില്ലേ കാർത്തിക്? അതെ. എന്നിട്ട് ദേ ഇപ്പൊ വീട്ടിലേക്ക് വന്ന് കയറിയതേ ഉള്ളൂ. ദേവുന് എന്ത് പറ്റി? സൂര്യട്ടൻ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാനായിട്ട് എന്റെ കയ്യിൽ 10 ലക്ഷം രൂപ തന്നിരുന്നു. ഭദ്രനെയും കൂട്ടി ആ പണം കൊണ്ടുപോയി ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാൻ പറഞ്ഞു. അയ്യോ, എന്നിട്ട്? ആ ഭദ്രൻ എന്റെ കയ്യിൽ നിന്ന് ബാഗ് തട്ടിപ്പറിച്ചെടുത്ത് നാട്ടിലേക്ക് പോയി. നീ എന്തായി പറയുന്നേ? അവൻ ബാഗ് എടുത്തോണ്ട് നാട്ടിലേക്ക് പോയെന്നോ? അതെ കാർത്തിക്, എനിക്കിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് ഒരു നിശ്ചയവുമില്ല. സൂര്യേട്ടൻ എന്നോട് ചോദിച്ചാ ഞാൻ എന്ത് മറുപടി പറയും? ദേവു, നീ കരയാതെ. നീ ഇപ്പൊ എവിടെയാ നിക്കുന്നേ? ഞാൻ ബൈപ്പാസിനടുത്തുണ്ട്. ശരി, നീ അവിടെ തന്നെ നിക്ക്, ഞാൻ ഉടനെ തന്നെ അങ്ങോട്ടേക്ക് വരാം. കേട്ടില്ലേ? ഇനി പറ,
കാർത്തികയുടെ സ്വഭാവത്തിന് എന്തെങ്കിലും മാറ്റമുണ്ടോ? അയ്യോ ഇല്ലേ. അപ്പോ ഈ പ്ലാനും മനസ്സിൽ വെച്ചിട്ടാ നീ പാട്ടും കേട്ട് കൂളായിട്ടിരുന്നതല്ലേ? പിന്നെ അല്ലാതെ. അപ്പൊ ഞാൻ നിനക്കൊരു കോഫി എടുക്കാം. വേണ്ട വേണ്ട വേണ്ട, ഞാനേ അവിടെ എത്താൻ താമസിക്കും. കോഫി തൽക്കാലം, നീ ഒറ്റക്കെങ്ങ് കുടിക്കും. ദേവു കരയാതെ. ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാൻ തന്ന പണം എവിടെയെന്ന് സൂര്യേട്ടൻ ചോദിച്ച ഞാൻ എന്ത് മറുപടി പറയും കാർത്തിക്? ആലോചിച്ചിട്ട് എനിക്ക് ഒരു സമാധാനവും കിട്ടുന്നില്ല. ദൈവം എന്നെ എന്തിനാ ഇങ്ങനെ പരീക്ഷിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കരയാതെ ദേവു, നിനക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നതിൽ നിന്നേക്കാൾ കൂടുതൽ വേദനിക്കുന്നവളാ ഞാൻ. എനിക്കതറിയാം കാർത്തിക, നീ എന്നെ സമാധാനപ്പെടുത്തുമ്പോഴാ ഒരു കൂടപ്പിറപ്പിന്റെ സ്നേഹവും വാത്സല്യവും ഒക്കെ ഞാൻ അറിയുന്നത്. ഈ ഒരു അവസ്ഥയിൽ നീ കൂടി ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ശരിക്കും തകർന്നു പോയേന്. നിന്റെ കയ്യിന്ന് അവൻ ബാഗ് തട്ടിയെടുക്കാൻ ശ്രമിച്ചപ്പോ നിനക്ക് നിലവിളിച്ച ആൾക്കാരെ കൂട്ടിക്കൂടായിരുന്നോ? ഞാൻ അതിന് ശ്രമിച്ചപ്പോ അവൻ പറഞ്ഞത് എന്താണെന്നറിയോ? ആരെങ്കിലും ബഹളം കേട്ട് വന്ന എന്റെ വയറ്റി വളരുന്ന കുഞ്ഞിന്റെ അച്ഛൻ അവനാണെന്നും പറഞ്ഞ് എന്നെ എല്ലാവരുടെ മുന്നിൽ നാണം കെടുത്തു. കോടതി പോയാലും വിജയ് അവന്റെ ഭാഗത്തായിരിക്കുന്നും പറഞ്ഞ് അവൻ എന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഏത് സമയത്താണോ എന്തോ എനിക്ക് പുറത്തു പോകാൻ തോന്നിയത്. അല്ലെങ്കിൽ ഞാൻ നിന്നോടൊപ്പം ബാങ്കിലേക്ക് വരുമായിരുന്നു. നിനക്ക് ഇങ്ങനെ ഇവിടെ നിന്ന് കരയേണ്ട സിറ്റുവേഷൻ വരുമായിരുന്നില്ല. ഞാൻ തനിച്ച് പോവാന്ന് പറഞ്ഞപ്പോ സൂര്യേട്ടനെ പറഞ്ഞ് ഭദ്രനെയും കൂട്ടിക്കൊണ്ട് പോവാൻ. അപ്പൊ ഞാനത് വേണ്ടെന്ന് പറഞ്ഞ സൂര്യേട്ടൻ എന്തെങ്കിലും സംശയം തോന്നുന്നു കരുതിയാ ഞാൻ വൃത്തിയേട്ടവനെയും കൂട്ടി പോയത്. പക്ഷെ അവൻ എന്നോട് ഈ ഒരു ചതി ചെയ്യൂന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഞാൻ സൂര്യേട്ടനോട് ഇനി എന്ത് പറയും? ഇപ്പോ എന്റെ തലയിൽ ഒന്നും വരുന്നില്ല. എന്തെങ്കിലും ഒരു വഴി കാണാം. നീ ഇപ്പൊ എന്റെ കൂടെ വാ. ഞാൻ വരുന്നില്ല. എനിക്ക് സൂര്യേട്ടന്റെ മുഖത്ത് നോക്കാൻ പറ്റില്ല കാർത്തിക്. നീ പോയിക്കോ. ദേവു, നിന്നോട് വരാനല്ലേ പറഞ്ഞേ? എന്തെങ്കിലും ഒരു വഴി മുന്നിൽ വരും. ഞാനല്ലേ പറയുന്നേ? ഇവിടെ ഇങ്ങനെ കരഞ്ഞോട്ട് നിൽക്കാതെ നീ എന്റെ കൂടെ വാ. വാ ദേവു. എന്റെ ദേവു, സൂര്യേട്ടൻ വന്നിട്ടുണ്ട്. നിങ്ങൾ തമ്മിൽ കണ്ടോ? ഇല്ല. സൂര്യേട്ടന് 10 ലക്ഷത്തിന്റെ കാര്യം ചോദിച്ചാ ഞാൻ എന്താ പറയാ? ദേവു, എനിക്ക് പേടിയാവുന്നു കാർത്തിക. ദേവു, ഞാനിപ്പോ എന്താ ചെയ്യാ? നീ ഇപ്പൊ തൽക്കാലം അങ്ങോട്ട് ചെല്ല്. വരുന്നത് എന്തായാലും നമുക്ക് ഫേസ് ചെയ്താലേ പറ്റൂ. എന്നാലും സൂര്യേട്ടൻ ചോദിച്ചാ ഞാൻ എന്ത് പറയും? ചെല്ലാനല്ലേ പറഞ്ഞേ? വിളിക്കുന്നത് വേറെന്തെങ്കിലും കാര്യത്തിനാണെങ്കിലോ? ചെല്ല് ദേവു. എന്നെ വിളിച്ചായിരുന്നു. ഞാൻ എത്ര വട്ടം വിളിച്ചു, നീ കേട്ടില്ലേ? ഇല്ല, ഞാൻ കിച്ചണിൽ കുറച്ച് തിരക്കിലായിരുന്നു. എയർപോർട്ടിൽ പോയി ക്ലയന്റിനെ കണ്ടായിരുന്നു. മീറ്റിംഗ് എങ്ങനെ ഉണ്ടായിരുന്നു? മീറ്റിംഗ് ഒക്കെ നല്ലതുപോലെ നടന്നു. ഞാൻ പാലക്കാട് ബ്രാഞ്ചിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യാൻ തന്ന പൈസ നീ ബാങ്കിൽ അടച്ചായിരുന്നോ? ഇപ്പൊ അവിടുന്ന് ബ്രാഞ്ച് മാനേജർ എന്നെ വിളിച്ചിരുന്നു.
ക്യാഷ് ഇതുവരെ അയാളുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിട്ടില്ലെന്നും പറഞ്ഞു. ദേവു, ഞാൻ തന്ന പൈസ നീ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തോ ഇല്ലയോ? ദേവു, ഞാൻ നിന്നോടാ ചോദിക്കുന്നേ, നീ എന്താ ഒന്ന് മിണ്ടാത്തേ? എന്താ ഒന്ന് മിണ്ടാതെ നോക്കിക്കൊണ്ട് നിൽക്കുന്നേ? രൂപ ഒന്നും രണ്ടും അല്ല, 10 ലക്ഷം രൂപയാ. നീ എന്തിനാ കാർത്തികയെ നോക്കുന്നേ? എന്താ കാർത്തിക, എന്താ സംഭവിച്ചത്? നീ തന്നെ നടന്നത് എന്താന്ന് സൂര്യനോട് പറ ദേവു. നടന്നതെല്ലാം സൂര്യൻ അറിയുന്നത് തന്നെയാ നല്ലത്. നീ പറ ദേവു, അല്ലെങ്കിൽ വേണ്ട, എല്ലാം ഞാൻ തന്നെ പറയാം. കാർത്തിക, പക്ഷെ സൂര്യൻ ഒരു കാരണവശാലും ദേവുവിന് വഴക്ക് പറയരുത്. സൂര്യ, ദേവുവിനെ ഒന്നും പറയില്ല എന്ന് സൂര്യൻ എനിക്ക് വാക്ക് തരണം. ഇല്ല, ഞാനൊന്നും പറയില്ല. എന്താ സംഭവിച്ചത്? സൂര്യൻ ഡെപ്പോസിറ്റ് ചെയ്യാൻ കൊടുത്ത ക്യാഷ് ദേവു എന്റെ അക്കൗണ്ടിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്തത്. ഇവിടേക്ക് വെറും കൈയോടെയല്ലേ സൂര്യ വന്നത്? പണത്തിനോ മറ്റെന്തെങ്കിലും ആവശ്യം വന്ന ആരുടെ മുൻപിൽ കൈ നീട്ടണ്ടെന്ന് കരുതിയ പാവ എന്റെ അക്കൗണ്ടിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്തത്. ഈ വിവരം ഞാനും ഇപ്പോഴറിയുന്നേ. എന്തിനാ അങ്ങനെ ചെയ്തെന്ന് ചോദിച്ച് ഞാനും ദേവുവിനെ കുറെ വഴക്ക് പറഞ്ഞു. അതാ ദേവുവിന്റെ മുഖം വല്ലാതിരിക്കുന്നു. സാരമില്ല സൂര്യ, ആ പണം നാളെ തന്നെ ഞാൻ സൂര്യന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു തരാം. അതിന്റെ ഒന്നും ആവശ്യമില്ല. ആ ക്യാഷ് കാർത്തികയുടെ അക്കൗണ്ടിൽ തന്നെ കിടക്കട്ടെ. നീ ചെയ്തത് ഒരു നല്ല കാര്യമല്ലേ? അതിനിങ്ങനെ ടെൻഷൻ ആവൊന്നും വേണ്ട. പാലക്കാട് ബ്രാഞ്ചിലേക്ക് ഞാൻ നാളെ ക്യാഷ് അറേഞ്ച് ചെയ്ത് കൊടുത്തോളാം. ദേ, നിന്റെ റിയാക്ഷനൊക്കെ കണ്ടപ്പോ ഞാൻ കരുതി കള്ളന്മാരാരോ ക്യാഷ് കൊണ്ടുപോയെന്ന്. നമ്മുടെ ഭദ്രൻ എവിടെ? ദേവു, ഞാൻ നിന്നോടാ ചോദിച്ചത് ഭദ്രൻ എവിടെയെന്ന്. സാറേ, ഞാനിവിടെ ഉണ്ട്. നീ ഇതെവിടെ പോയത്? സാറെന്നോട് ക്ഷമിക്കണം. ദേവുമാർത്തം കൊണ്ട് ഞാൻ രാവിലെ ബാങ്കിലേക്ക് പോയപ്പോ നാട്ടിലുള്ള എന്റെ ഒരു ഫ്രണ്ടിന് ആക്സിഡന്റ് ആയെന്ന് പറഞ്ഞുകൊണ്ട് എനിക്കൊരു ഫോൺ വന്നു. ഞാനും അവനോട് ഒരുമിച്ച് കളിച്ചു വളർന്നവരാ. പെട്ടെന്ന് അവനൊരു ആക്സിഡന്റ് പറ്റിയെന്നറിഞ്ഞപ്പോ എനിക്ക് വലിയൊരു ഷോക്കായി പോയി. അതാ ഞാൻ കേട്ടപാടെ അങ്ങ് നാട്ടിലോട്ട് പോയി. അതിന്റെ പേരില് മാഡത്തിന് എന്നോട് വലിയ ദേഷ്യമാണെന്ന് തോന്നുന്നു സാറേ. അയ്യോ, കണ്ടില്ലയോ ആ മോഹം ഇങ്ങനെ കടുപ്പിച്ചിരിക്കുന്നത്? അല്ല, എന്താ ബാഗില്? അയ്യോ,
നാട്ടിന്ന് മാടത്തിനു വേണ്ടി കൊണ്ടുവന്ന ഒരു രാസവളങ്ങളും ചേർക്കാത്ത ഒന്നാന്തരം ഫ്രൂട്ട്സാ ഇതൊക്കെ കഴിച്ചാലേ മാടത്തിനുണ്ടാവുന്ന കുഞ്ഞ് നല്ല തക്കോളിപ്പഴം പോലെ ഇരിക്കും ആ ശരി ദേവു എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും എടുത്തു വെക്കാം എന്റെ അഭിനയൊക്കെ മാഡം കാണാൻ പോകുന്നല്ലേ ഉള്ളൂ പേടിച്ചു പോയോ അങ്ങനെ പേടിക്കേണ്ട ഒരാളാണോ ഞാൻ ദേവു എന്താലോചിച്ചുകൊണ്ടിരിക്കുവായിരുന്നു ഞാൻ പറയട്ടെ 10 ലക്ഷം രൂപ എടുത്തോണ്ട് പോയ ഇവൻ എന്തിനാണ് ഇങ്ങോട്ട് വീണ്ടും വന്നേന്നല്ലേ സത്യം പറയാലോ ദേവു നാട്ടിലേക്ക് പോകാൻ തന്നെ ഞാൻ തീരുമാനിച്ചത് പക്ഷെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് തിരിയുമ്പോൾ നമ്മുടെ എഞ്ചിനീയറിന്റെ ഫോൺ വന്നു വീടിന്റെ പ്ലാൻ വാട്സാപ്പിൽ അയച്ചിട്ട് ഫോൺ ചെയ്തതാ ആ പ്ലാൻ കണ്ട ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി ഞാൻ മനസ്സിൽ ആഗ്രഹിച്ച പോലെ തന്നെ അയാൾ വരച്ചു വച്ചിരിക്കുന്നത് പക്ഷേ അതിന്റെ പണിയെല്ലാം കഴിയണമെന്നുണ്ടെങ്കിൽ എന്റെ കയ്യിലുള്ള കാശ് തികയൊന്നും തോന്നില്ല ഒരു 25 ലക്ഷം രൂപയോടെ വേണമെന്നാ എഞ്ചിനീയർ പറയുന്നത് ആ പിന്നെ ഈ വീടൊക്കെ എപ്പോഴും ഉണ്ടാക്കാൻ നമുക്ക് പറ്റില്ലല്ലോ വെക്കുമ്പോ മനസ്സിൽ ആഗ്രഹിച്ച പോലെ ഒരു വീട് വെക്കണം ആ അതുകൊണ്ട് പൈസ നോക്കണ്ട പ്ലാനിലുള്ള പോലെ തന്നെ വീട് പണി നടക്കട്ടെ എന്ന് ഞാനങ്ങ് പറഞ്ഞു എഞ്ചിനീയർക്ക് ഞാൻ ഉറപ്പു കൊടുത്തത് ദേവൂട്ടി പണം തരുമെന്നുള്ള ഒറ്റ വിശ്വാസത്തിലാണ് എന്നെ നിരാശനാക്കരുത് ഇത്രയും വലിയ തുകയൊക്കെ ഞാൻ വേറെ ആരോട് ചോദിക്കാനാ ദേവു അല്ലാതെ വേറെ ആരാ എനിക്ക് പണം തരാനുള്ളത് അതുകൊണ്ട് 25 ലക്ഷം രൂപ കൂടെ ദേവു എനിക്ക് തന്നേ പറ്റൂ എഞ്ചിനീയർ കാണിച്ച പ്ലാനെ എനിക്ക് ഒരുപാട് അങ്ങ് ഇഷ്ടപ്പെട്ടു അതുകൊണ്ടാ എനിക്കറിയാം ഇത്രയും വലിയൊരു തുക സംഘടിപ്പിക്കാൻ ദേവുവിന് സമയം വേണമെന്ന് സാരമില്ല ഉടനെ ഒന്നും വേണ്ട 10 ദിവസത്തെ സമയം ഞാൻ തരാം അതിനുള്ളിൽ എനിക്ക് അറേഞ്ച് ചെയ്ത് തന്നാൽ മതി അതിൽ കൂടുതൽ ദിവസം എടുത്താലേ എന്റെ വീടിന്റെ പ്ലാൻ തെറ്റും നമ്മൾ തമ്മിലും തെറ്റും നീ എന്താ എന്നെ ഭീഷണിപ്പെടുത്തുവാണോ എന്താ ദേവൂട്ടി ഇങ്ങനൊക്കെ പറയുന്നത് ഒന്നുമില്ലെങ്കിലും നിന്റെ വയറ്റി വളരുന്ന നമ്മുടെ കുഞ്ഞിനെ കുറിച്ചൊന്ന് ആലോചിക്കണ്ടേ മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞ പണം അറേഞ്ച് ചെയ്ത് തരാൻ നോക്ക് അല്ലെങ്കിൽ അറിയാലോ കോടതിയും കേസും ഒക്കെ ആയിട്ട് അലയേണ്ടി വരും എന്റെ കയ്യിലുള്ള തെളിവുകൾ കാണിച്ചാൽ ഏത് കോടതിയും എനിക്കൊപ്പമേ നിൽക്കത്തുള്ളൂ
എന്നെ നിനക്കും നിന്റെ ഭർത്താവിനും തല ഉയർത്തിപ്പിടിച്ച് ഈ നാട്ടിലിറങ്ങി നടക്കാൻ പറ്റുമോ? എന്നെ കൊണ്ട് അങ്ങനെ ഒന്നും ചെയ്യിപ്പിക്കരുത്. ഈ പെണ്ണുങ്ങളെ വേദനിപ്പിക്കുന്നതേ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത പണിയാ. അപ്പോ മറക്കണ്ട, 10 ദിവസത്തിനുള്ളിൽ ഞാൻ പറഞ്ഞ 25 ലക്ഷം രൂപ എൻ്റെ ഈ കൈകളിൽ എത്തണം. അല്ലെങ്കിൽ എന്നെ അറിയാലോ അല്ലേ? ഈ കോടതിയും കേസും ഒക്കെ ആയിട്ട് എന്നെ കൊണ്ട് അങ്ങനെ ഒന്നും ചെയ്യിപ്പിക്കല്ലേ. അച്യുതം കേശവം രാമനാരായണ.